കാലീസ് വേൾഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് എവിടെ വന്നു നോത്തു? കുറുവ ദ്വീപിലേക്ക് വന്നത്. കുറുവ ദ്വീപ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ദ്വീപായിരിക്കും അല്ലെ? കുറുവ ദ്വീപിലേക്ക് നമ്മള് കുറുവ ദ്വീപിലേക്കുള്ള യാത്രയിലാണ്. നല്ല കാട് ഏരിയ ആണ്, നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള നല്ല അടിപൊളി ഏരിയ. കബനി നദിയിലാണ് ഈ കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ ജനവാസമൊന്നും ഇല്ലാത്തൊരു മേഖലയും കൂടിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ട്രീ ഹട്ട് കണ്ട, അടിപൊളി. കൃഷിക്ക് എല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, അതാക്കിയായിരിക്കും. പോട്ടെ അടിപൊളി മുളകെല്ലാം മുള മിന്റ് ടെറപ്പൽ എന്താ സംഭവം? എന്തൊരു ഷോപ്പ്. അയ്യോ ചെടി കണ്ട് ഇവിടെ, അത് ചെറിയൊരു ഹോട്ടലാണ്. അപ്പൊ നമ്മള് ഇവിടെ കുറുവ ദ്വീപിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വഴിയോര കച്ചവടക്കാരെല്ലാം ഉണർന്നു കഴിഞ്ഞു. നമ്മളിപ്പോ ഒരു 11:30 മണിയായി ഇവിടെ. ഇഷ്ടംപോലെ ഇത് ഇങ്ങോട്ടോട്ടെ ഇഷ്ടംപോലെ ആള് കേട്ടാ. അപ്പൊ ഇത് ഓപ്പൺ ആയിട്ട് കുറച്ച് ദിവസമായി തോന്നുന്നു. വെള്ളമൊക്കെ അത്യാവശ്യം. ഓക്കെ, നൈസ് സൈഡാക്കി. ഏകദേശം 950 ഏക്കറാണ് ഈ ദ്വീപ് സമൂഹത്തിൻ്റെ വിസ്തീർണം. നമുക്ക് ഈ ഷോപ്പിൽ ഇത് നെല്ലിക്കയും കാര്യങ്ങളിലൊക്കെ ഉണ്ട്. മധുര നെല്ലിക്ക, അതെ, ചോക്ലേറ്റ്. അതുപോലെ അപ്പുറത്തെ ഭാഗത്താണ് നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കേണ്ടത്. അതാ അവിടെ ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 110 റുപ്യ ഫോർ അഡൽട്ട്. ഒരാൾക്ക് 110. 10 വയസ്സിൻ്റെ മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം. ഇവിടെ ഇനി മാത്രം സെറ്റപ്പ് ആക്കിയോ. കബനി നദിയുടെ പോഷക നദിയിലാണ് ഈ ഒരു ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ 150ഓളം ചെറുദ്വീപുകളുടെ ഒരു കൂട്ടമാണ് ഈ പ്രദേശം. ഈ ഒരു ചങ്ങാടാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. അപ്പോൾ നമ്മൾ ഇതിലാണ്, ഈ ചങ്ങാടത്തിലാണ് നമ്മളിത് ക്രോസ് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഈ ചങ്ങാടത്തിലേക്ക് കയറിയിട്ട് ബാക്കി പറയും. നമുക്കിവിടെ വിസിറ്റ് ചെയ്യാൻ ഏറ്റവും റൈറ്റ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ മുതൽ ഏപ്രിൽ വരെയുള്ള മാസം. മുത്തുവും നമ്മളും എന്തൊക്കെ റിവർ ബോട്ടിങ് അല്ലേ, മുള കൊണ്ടുള്ള റിവർ ബോട്ടിങ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് കാര്യമായിട്ട് ആക്ടിവിറ്റീസ് ഒന്നുമില്ല. ഒരു വെള്ളത്തിൽ ചുറ്റപ്പെട്ടൊരു ദ്വീപ്. കുറച്ചൊരു 1 കിലോമീറ്റർ നടക്കാനുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കുറച്ച് അപ്പുറത്തെ ഭാഗത്ത് ഒരു പുഴയുണ്ട്. അത് നമുക്ക് അത്യാവശ്യം ഇറങ്ങിയിട്ട് കളിക്കാനൊക്കെ പറ്റും. വേറെയൊന്നും ഇത് ഭാഗത്തില്ല. അത്രയേ ഉള്ളൂ. നമ്മളെ ഗേസൊക്കെ വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക്. ഇങ്ങനെ ഈ കാട്ടിലൂടെ കുറച്ച് നടക്കാം. അതാണ് ഈ ഒരു കുറുവ ദ്വീപിൻ്റെ ഒരു പ്രത്യേകത. ആ ഭാഗത്ത് കുറച്ച് കുരങ്ങനൊക്കെ ഉണ്ട്. കുരങ്ങന്മാർ, അത് ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നില്ലേ? അങ്ങോട്ടുണ്ട്, തല്ലാൻ തോന്നും. ആസ്വാദനം അനുവദനീയമായ പരിധിയിൽ മാത്രം ഒതുക്കുക. ഓ, അങ്ങനെയുണ്ടോ? ഓക്കെ. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാട്ടിക്കൂടെ ഈ പ്രകൃതിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നടക്കാം. അടിപൊളിയല്ലേ? അപ്പോൾ അത് നമ്മളെ കുഞ്ഞുബാബ ജാബൂസ്. അപ്പോൾ ഓടിക്കോ.
അയ്യോ, നോക്കിയിട്ട് ഉടനെ. ഇവിടെ കുറേ വെറൈറ്റീസ് മരങ്ങളുണ്ട്. ഇത് കണ്ട ഒരു സാധനം കണ്ട, നല്ല രസയില്ലേ. ഈ ഒരു സംഭവം കണ്ട, ഇതിന്റെ പേര് ചേരി. പ്രശ്നക്കാരാവാൻ പാടില്ല, അതായത് ഇന്നെക്കൊണ്ട് ബാധിപ്പില്ല. എടാ ഇത് മറ്റേ ഇതില്ലേ ജാനകിക്കാട്ടിന്ന് നേരെ വെള്ളത്തിൽ പോകുന്ന സാലിസ് വേൾഡ് പറ. സാലി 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 ഉങ്ങ്. ഈ ഒരു മരത്തിൻ്റെ പേര് ഉങ്ങ്. ഉങ്ങ് കുറേ വെറൈറ്റി മരമുണ്ട്. ഈ ഭാഗത്ത് നമുക്കൊരു ചെറിയൊരു പാലമുണ്ട്. പാലം ഏട്ടല. ഇവിടുത്തെ വെറൈറ്റി കുറേ പേര്. ആടിക്കോ. ഇന്നെന്താ ബോട്ടിലാണോ കയറിയത്? അവിടേക്ക് ഈ രണ്ട് സൈഡിലും എല്ലാ ഭാഗത്തും പുഴ തന്നെ, നല്ല വലിയ. ഈ ഭാഗത്ത് ദ്വീപിൻ്റെ ഉള്ളിൽ കുഞ്ഞു ദ്വീപുണ്ട്, ചെറുത് ദ്വീപ്. അടിപൊളി, നൈസ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു എൻഡിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഭാഗത്ത് നമുക്ക് കുളിക്കുവാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. ഈ ഭാഗത്ത് നമ്മൾ ഡ്രസ്സൊന്നും എടുത്തില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് കുളിക്കാനൊന്നും പറ്റൂല അല്ലേ. വാവ്, സ്ലിപ്പാവുണ്ട്. അത് അടിപൊളി സ്ഥലമാണ്. നമുക്ക് കുളിക്കുവാനൊക്കെ ഉള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. കുറേ ടീമൊക്കെ, ഇഷ്ടം പോലെ ടീമുണ്ട്. അത് അടിപൊളി സ്ഥലമാണ്. നമുക്ക് കുളിക്കുവാനൊക്കെ ഉള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. കുറേ ടീമൊക്കെ, ഇഷ്ടം പോലെ ടീമുണ്ട്. സംഭവം വെച്ചാൽ ഇത് തന്നെയാണ് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ. ഇവിടെ വന്നിട്ട് നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാം, കുളിക്കാം. നമ്മളിപ്പോൾ ഡ്രസ്സൊന്നും എടുത്തില്ല, കമ്പനി പോയിട്ട് വരുന്ന വരവാണ്. അപ്പോൾ ജസ്റ്റ് ടൈം ഉള്ളതുകൊണ്ട് മാത്രം ഇങ്ങോട്ട് കയറിയ. നമ്മുടെ ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻമുട്ടി വാട്ടർഫോൾസ് ആണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. നമ്മളിവിടെ മീൻമുട്ടി വാട്ടർഫോൾസിലേക്ക് പോകാം. മീൻമുട്ടി വാട്ടർഫോൾസ്. നമുക്ക് മീൻമുട്ടി വാട്ടർഫോൾസ് ഞാൻ മുന്നേ വന്നിട്ടുണ്ടോയെന്നറിയില്ല, എനിക്ക് വലിയ ഓർമ്മയില്ല. ചിലപ്പം വന്നിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒരു റോട്ടിൽ
വന്നതായിട്ട് അത്ര ഓർമ്മ കിട്ടുന്നില്ല. ഓക്കെ, ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വന്നിട്ട് 1 പേഴ്സൺ 50 റുപ്യ. നമ്മളിവിടെ മീൻമുട്ടി വാട്ടർഫോൾസിൻ്റെ ഒരു ഫോൾസിൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. ആ കാണുന്നതൊരു ഫസ്റ്റ് ഡെസ്റ്റിനേഷനാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ ഒരു 2-3 ലെയറായിട്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഉണ്ടായത്. സൈറ്റ് സീനിങ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. മെല്ലെ എടുക്കോ, മെല്ലെ പൊടും. എല്ലാം ഒരുപാട് പോണം. നല്ല അടിപൊളി പരിപാടിയാണ്. കാരെല്ലാം കമ്പയെല്ലാം കെട്ടിയിട്ട് പോകണം. അടിപൊളി നൈസ്. നമുക്ക് ഹൈറ്റിലെത്തണം അവിടുന്ന്. സംഭവം നൈസാണ്, ഒരു എക്സ്പീരിയൻസ് ആണ്. എൻ്റെ മേളിൽ പോകണം, കിണ്ണം കാഴ്ച എക്സ്പീരിയൻസ്. നമ്മളെ ടീംസൊക്കെ മുന്നോട്ട് പോയി. അപ്പോൾ പറഞ്ഞിട്ടും കേൾക്കാത്ത സ്ഥലത്ത് തന്നെ അവിടെ വന്നിരിക്കും. കുറച്ച് ടഫാണ് ഇത്. റിട്ടേൺ സെയിം വേയിലൂടെ അല്ല, വേറെ വഴിയിലൂടെയാണ് റിട്ടേൺ പോകുന്നത്. അവരത് കഴിഞ്ഞിട്ട് വേറെ വഴിക്കൂടെയാണ് നമ്മൾ റിട്ടേൺ പറഞ്ഞേക്കുന്നത്. നല്ലൊരു സൈറ്റ് അവിടെ, സൈറ്റ് സീൻ അടിപൊളി. ഈ ഭാഗത്ത് ഇങ്ങനത്തെ കുറച്ച് സെറ്റപ്പ് എല്ലാം ഉണ്ട്. ഒരു ഊഞ്ഞാലെല്ലാം റെഡിയാക്കി.